ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്, അതായത് ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പോൾ അതൊരു വ്ളോഗാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ബസ്സിലാണ് പോയത്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു 3/4 മണിക്കൂറിൻ്റെ ദൂരമുള്ളൂ കേട്ടോ ഗുരുവായൂരേക്ക്. അപ്പോൾ ഇപ്പോൾ എന്താണെന്നറിയില്ല, അപ്പോൾ ബസ്സുകളൊക്കെ കടപ്പുറം വഴിയാണ് പോണത്. എന്താ കാര്യം എന്നറിയില്ല. പക്ഷേ ഇവിടെ കടപ്പുറം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നത് ആകെ കടൽ കുറേ കയറിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. കാരണം വീടുകളും ഒക്കെ കുറേയൊക്കെ കടലെടുത്ത് പോയെന്ന് തോന്നുന്നുണ്ട്. കണ്ടോ, കടൽ ഭിത്തികളൊക്കെ ആകെ ഇളകി കിടക്കുന്ന കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ രസമുണ്ടെങ്കിലും പക്ഷേ ഇവിടെ ജീവിക്കുന്ന ആൾക്കാരെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്കെപ്പോഴും പേടി തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കടപ്പുറത്തിൻ്റെ കൂടെ കാറ്റേറ്റിട്ട് ഇങ്ങനെ ബസ്സിൽ പോകാൻ നല്ല രസമാണ്. നല്ല പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ പോകാൻ നല്ല രസമാണ്.